ഹരേ കൃഷ്ണ. എല്ലാവരും ഏറ്റുപറയുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നാരായണം നമസ്കൃത്യ ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ശ്രീമദ് ഭാഗവതം കി ജയ്. അപ്പൊ ഞാൻ ആരെയും മ്യൂട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ഓരോരുത്തരായിട്ട് വായിക്കുക. വായിക്കാത്തവർ മ്യൂട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെ ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കരുത്. പറയൂ. ഹരേ കൃഷ്ണ മാതാജി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ, എന്റെ മോന്റെ പിറന്നാളാണ്, അനുഗ്രഹിക്കണം. ഓ ശരി, നന്നായി വരും. അപ്പൊ ഇന്ന് ശ്ലോകം 9. ധർമ്മസ്യ അപവർഗസ്യ അർത്ഥോ അർത്ഥായ ഉപകൽപതേ. ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ. നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ സ്മൃതഃ. കാമോ ലാഭായ ഹി സ്മൃതഃ. ആരുടെയോ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വല്ലാതെ വരുന്നുണ്ട്. TV എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് വാതിലടയ്ക്കുകയോ അല്ലെങ്കിൽ അത് ഓഫ് ചെയ്യുകയോ ചെയ്യുക. ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ. നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ. നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ
नार्थस्य धर्मैकान्तस्य कामो लाभाय हि स्मृतः कामो लाभाय स्मृतः. ഹരേ കൃഷ്ണ. ഇനി ഓരോരുത്തരായിട്ട് വായിച്ചുകൊള്ളു. വായിക്കാത്തവർ ദയവായി മ്യൂട്ട് ചെയ്യണം, നിങ്ങളുടെ ഓഡിയോ ഓഫ് ചെയ്യണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. വായിക്കൂ ഓരോരുത്തരായിട്ട് വായിക്കൂ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മേകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കൂ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മേകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. ധർമ്മസ്യ ശാപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധർമ്മസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കൂ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ധർമ്മസ്യ ശാപവർഗസ്യ നാർത്ഥോനാർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാഥോയോപകൽപതേ നാഥസ്യ ധർമ്മോകാന്തായ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ഹരേ കൃഷ്ണ. എല്ലാവരുടെയും ആയോ? ധർമ്മസ്യ ധർമ്മകർമ്മം ധർമ്മകർമ്മം ഹി ഈ പറയണം. ഹി നിശ്ചയമായും അപവർഗസ്യ പരമമുക്തി ഇല്ല അർത്ഥഃ അവസാനം ഉദ്ദേശിച്ച് അല്ല അർത്ഥസ്യ ഭൗതിക ലാഭത്തിന്റെ കർമ്മ ഏക പരമധർമ്മ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവന് കാമഃ ഇന്ദ്രിയ തൃപ്തി ലാഭായ പ്രാപ്തമാകുക
കീ കീ അതേ അതേ മൃത മൃതാ മഹാഋഷിമാരാൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. മഹാഋഷിമാരാൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. അർത്ഥം, ശ്ലോകത്തിന്റെ അർത്ഥം വിവർത്തനം. അഖില ധർമ്മ കർമ്മങ്ങളും നിശ്ചയമായും പരമമുക്തിയെ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഭൗതിക നേട്ടങ്ങൾക്കായി അവ ഒരിക്കലും അനുഷ്ഠിക്കരുത് എന്ന് മാത്രമല്ല, ഋഷിശ്രേഷ്ഠരുടെ മതമനുസരിച്ച് പരമധർമ്മ നിരതനായ ഒരുവൻ ഒരിക്കലും ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിക്കായി ഉപയോഗിക്കരുത്. അതാണ് അതിന്റെ അർത്ഥം. അതായത് എല്ലാ ധർമ്മകർമ്മങ്ങളും നമ്മൾ പല വിധത്തിൽ യജ്ഞങ്ങൾ, ദാനങ്ങൾ, തപസ്സുകൾ, ഇതെല്ലാം. ഹരേ കൃഷ്ണ. എല്ലാവരും ഓഡിയോ ഓഫ് ചെയ്യുക. ഇനി ഓരോരുത്തരായിട്ട് വായിക്കാനുള്ളവർ മാത്രം ഓൺ ചെയ്യണം. നിങ്ങൾ സംസാരിക്കുന്നത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഫാമിലിയോട് ഇരിക്കുമ്പോൾ പല വിധത്തിൽ ധർമ്മകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് മുതലായിട്ട് പല ധർമ്മകർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടി ആയിക്കൊള്ളണം? ഭഗവാനെ പ്രാപിക്കാനുള്ള, അല്ലെങ്കിൽ പരമമുക്തിയെ, ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള മോചനമായിരിക്കണം അതിന്റെ ഉദ്ദേശം. അല്ലാതെ ഇന്ദ്രിയ സുഖഭോഗത്തിന്, നമ്മൾക്ക് ഈ ലൗകിക ജീവിതത്തിൽ നമ്മൾ സുഖമായിട്ടും സന്തോഷമായിട്ടും വളരെയധികം ധനത്തോടും അല്ലെങ്കിൽ വളരെ ഐശ്വര്യത്തോടു കൂടി ഇരിക്കണം, നമുക്ക് പല വിധത്തിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം. അതിനു വേണ്ടി ആയിക്കൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ധാർമ്മിക കർമ്മങ്ങൾ അനുഷ്ഠിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് ആരാണ് പറയുന്നത്? ഋഷീശ്വരന്മാരുടെ മതമനുസരിച്ച്. കാരണം അവർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഇവിടെ നിന്നുള്ള മോചനമാണ് മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ നമുക്ക് ഉപദേശിച്ചിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. പരമധർമ്മ നിരതനായ ഒരുവൻ, അതായത് ധാർമ്മിക കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് സത്വഗുണത്തിൽ വർത്തിക്കുന്ന ഒരുവൻ ഒരിക്കലും ഭൗതിക നേട്ടങ്ങൾ, അതായത് നമുക്ക് അങ്ങനെ ധർമ്മകാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഭൗതികമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകും. കാരണം പാപകർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭൗതിക നേട്ടങ്ങളെല്ലാം അസ്തമിക്കുന്നത്. പക്ഷെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഭൗതികമായിട്ട് ഉയർച്ചയുണ്ടാകും. പക്ഷെ ആ ഉയർച്ചകൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിനായിട്ട് ഉപയോഗിക്കരുത് എന്ന് ഇവിടെ പറഞ്ഞിരിക്കും. ഇനി ഓരോ സ്റ്റാൻസയായിട്ട് അല്ലെങ്കിൽ പാരഗ്രാഫ് ആയിട്ട് ആരാണ് വായിക്കുക? ഓരോരുത്തരായിട്ട് വായിക്കണം. ഹരേ കൃഷ്ണ. വായിക്കൂ. ആരെങ്കിലും ഒരാൾ വായിക്കൂ. കാണുന്നുണ്ടോ? വായിക്കൂ. ഭാവാർത്ഥം. ജയ് ശ്രീല പ്രഭുപാദ്. ശുദ്ധഭക്തി ഉത്സേവനത്തെ പരിപൂർണ ജ്ഞാനവും ഭൗതിക അസ്തിത്വ നിസ്സംഗതയും താനെ പിന്തുടരുമെന്ന് നാം മുൻപ് തന്നെ വിശദമാക്കി കഴിഞ്ഞു. എന്നാൽ ചിലർ മതാനുസൃത ആചാരങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ ധർമ്മകർമ്മങ്ങളും ഭൗതിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുള്ളവയായി കരുതുന്നു. ലോകത്തിലെ ഏതു ഭാഗത്തിലെയും ഏതു സാധാരണക്കാരന്റെയും പൊതുപ്രവണത മതാചാരം അഥവാ മറ്റേതു തൊഴിൽ സംബന്ധ സേവനത്തിന് പകരമായി ഭൗതിക ലാഭം ഉണ്ടാകണമെന്നതാകുന്നു. വേദസാഹിത്യങ്ങളിൽ പോലും എല്ലാവിധ മതാധിഷ്ഠിത അനുഷ്ഠാനങ്ങളും ഭൗതിക നേട്ട പ്രലോഭനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ അത്തരം മതാനുഷ്ഠിത അനുഗ്രഹങ്ങളിൽ അഥവാ പ്രലോഭനങ്ങളിൽ അധികം പേരും ആകർഷിതരാകുന്നു. മതവിശ്വാസികളെന്നറിയപ്പെടുന്ന അത്തരം ജനങ്ങൾ ഭൗതിക നേട്ടങ്ങളിൽ പ്രലോഭിതരാകുന്നത് എന്തുകൊണ്ടാണ്? എന്തെന്നാൽ ഭൗതിക നേട്ടം ആഗ്രഹ സബലീകരണത്തിന് ഒരാളെ പ്രാപ്തനാക്കി തീർക്കുകയാൽ അത് അനായാസേന ഇന്ദ്രിയ സംതൃപ്തി ഉണ്ടാക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിക്കുക? ഹരേ കൃഷ്ണ. വായിക്കട്ടെ. വായിക്കൂ. അടുത്ത 2 സ്റ്റാൻസ് ഒരുമിച്ച്. ഇപ്രകാരമുള്ള ധർമ്മകർമ്മത്തിൽ ധർമ്മമെന്ന് അറിയപ്പെടുന്ന മതവിശ്വാസത്തിന്റെ പിന്തുടർച്ച ഭൗതിക നേട്ട പിന്തുടർച്ചയായി ആഗ്രഹ സാഫല്യം ഉണ്ടാക്കുന്നു. എല്ലാവിധത്തിലും വ്യാപൃതമായ മനുഷ്യരുടെ പൊതു സ്വഭാവം ഇന്ദ്രിയ സംതൃപ്തിയാകുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധരിച്ചിരിക്കുന്ന ശ്ലോകത്തിൽ ഈ വസ്തുത അസാധുവാക്കപ്പെട്ടിരിക്കുന്നുവെന്ന്
സൂത ഗോസ്വാമി പ്രസ്താവിച്ചിരിക്കുന്നു. ഭൗതിക നേട്ടത്തിനായി മാത്രം യാതൊരുവിധ കർമ്മ സംബന്ധ സേവനങ്ങളിലും ഏർപ്പെടരുത്. സംതൃപ്തിക്കായി വിനിയോഗിക്കരുത്. ഭൗതിക നേട്ടങ്ങൾ വിനിയോഗിക്കേണ്ടത് എപ്രകാരമാണ് വിനിയോഗിക്കേണ്ടതെന്ന് താഴെ പ്രസ്താവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭക്തിയുത സേവനത്തെ, അല്ലെങ്കിൽ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം ച ഹൈതുകം. വാസുദേവനെ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ സേവിക്കുന്നത് വഴി അഹൈതുകമായിട്ടുള്ള കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മിൽ ഭൗതികതയോടുള്ള വൈരാഗ്യവും ആത്മീയ ജ്ഞാനവും ആശു ഉടനെ തന്നെ നമ്മിൽ ഉണ്ടാകുന്നു. അതിനധികം സമയമൊന്നും വേണ്ട. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മിൽ ആത്മീയ ജ്ഞാനവും ഭൗതികതയോടുള്ള വൈരാഗ്യവും നമ്മിൽ വളരുന്നു. പക്ഷേ ചിലർ എന്ത് ചെയ്യുന്നു? ഈ മതങ്ങൾക്കനുസരിച്ച്, അവനവൻ ആചരിക്കുന്ന മതങ്ങൾക്കനുസരിച്ച് ആ മതങ്ങൾ പറഞ്ഞിട്ടുള്ളത് പോലെ ധാർമ്മിക കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ധാർമ്മിക കർമ്മങ്ങളെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളാണ്. ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് എന്ത് സംഭവിക്കുന്നു? ഭൗതികമായിട്ട് നമുക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നു. ചിലർ എല്ലാ ആഴ്ചയും വീടുകളിൽ എന്തെങ്കിലും പൂജകൾ ചെയ്യുക, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ ദിവസവും സന്ദർശിക്കുക, അല്ലെങ്കിൽ ഓരോ വർഷവും ഇന്ന യജ്ഞങ്ങളും ദാനങ്ങളും ഇതെല്ലാം ചെയ്യുക. അതെല്ലാം പുണ്യകർമ്മങ്ങളാണ്. ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഭൗതികമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകുന്നു, തീർച്ചയാണത്. പക്ഷെ അതെല്ലാം ദേവന്മാരുടെ അനുഗ്രഹത്താൽ നമുക്ക് അങ്ങനെ ലഭിക്കുന്നു. അങ്ങനെ പക്ഷേ ആ ഭൗതികമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകുമ്പോൾ ആ ഉയർച്ചകൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കരുത് എന്ന്. അപ്പോൾ ഇതെല്ലാം പറയുന്നത് ഈ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും നമുക്ക് ഉപദേശങ്ങൾ തരുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല, ആത്മീയ ജ്ഞാനം കൈക്കൊണ്ട് ഭഗവാന്റെ പരമപദം പോകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്കായിട്ടുള്ള ഉപദേശങ്ങളാണ് ഇതിലെല്ലാം പറയുന്നത്. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഇത് സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ലൗകിക സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കുള്ളതല്ല ഇതൊന്നും. ഈ ഉപദേശങ്ങളെല്ലാം ആത്മജ്ഞാനം സിദ്ധിച്ച് അല്ലെങ്കിൽ ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തരാകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെ നമുക്ക് ഭൗതിക നേട്ടം വരുമ്പോൾ അത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വീണ്ടും നമ്മൾ ആ കർമ്മഫലത്തിൽ പെട്ട് നമ്മൾ വീണ്ടും ഇവിടെ പൂർണ്ണമായി പുനർജന്മത്തിലൂടെ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടുന്നു. അതാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ഉയരണം, ആത്മീയമായിട്ട് ഉയരണം, ഭഗവാന്റെ പരമപദം പോകണം, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉയരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഭൗതിക നേട്ടങ്ങൾ നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിൽ ഉപയോഗിക്കരുത്. അവ നമ്മുടെ എന്തിനാണ്? ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഈ ശ്ലോകത്തിൽ ഒരു പ്രത്യേക വാക്കുണ്ട്, അതായത് ധർമ്മസ്യാഹി അപവർഗസ്യ. അപ്പോൾ രണ്ട് വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ രണ്ട് വിധത്തിലുള്ള കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതിനാണ് അപവർഗം എന്ന് പറയുമ്പോൾ മുക്തിയെ ആധാരമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിനാണ് അപവർഗം എന്ന് പറയുന്നത്. ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ലൗകിക ജീവിതത്തിൽ ബന്ധനാസ്ഥനായിക്കൊണ്ട് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തികളെ എന്താണ് പറയുന്നത്? പവർഗം എന്ന് പറയുന്നു. പവർഗം എന്ന് പറഞ്ഞാൽ ലൗകിക ജീവിതത്തിന്റെ ആധാരമാക്കിക്കൊണ്ട് ലൗകിക ജീവിതത്തിൽ ഉന്നതിക്കായിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തികളെയാണ് പവർഗം എന്ന് പറയുന്നത്. അപവർഗം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള പ്രവൃത്തി. അപ്പോൾ അതിനെക്കുറിച്ച് പ്രഭുപാദ വിവരിക്കുന്നുണ്ട്. പ്രവൃത്തി മാർഗം, നിവൃത്തി മാർഗം.
നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിലും അത് പഠിച്ചു. പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും. പ്രവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ദ്രിയ സുഖഭോഗത്തിനായിക്കൊണ്ട് ജീവിക്കുന്നവരുടെ വഴിയാണ് പ്രവൃത്തി മാർഗം. നിവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവിതത്തിലൂടെ ഇവിടെ നിന്ന് മുക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മാർഗമാണ് നിവൃത്തി മാർഗം. അപ്പോൾ പ്രവൃത്തി മാർഗം എന്ന് പറയുന്നതിന്റെ പവർഗം എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ നമ്മുടെ ലിപിയിൽ പാഭ ബാഭ മാ എന്നുള്ള ഒരു ലിപിയുണ്ട്. പായുടെ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ പാ ഭ ബ ഭ മ എന്നുള്ള അഞ്ച് വാക്കുകളുണ്ട്. അതാണ് പവർഗം എന്ന് പറയുന്നത്. പ്രഭുപാദ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തെന്നാൽ പാ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഠിനമായിട്ട് പ്രയത്നിക്കുക. അതായത് ലൗകിക സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, നമ്മൾ ഭഗവത്ഗീത 14-ാമത്തെ അധ്യായത്തിലും പഠിച്ചു. ത്രിഗുണങ്ങളുടെ പ്രവൃത്തിയിൽ രജോഗുണ സ്വഭാവമുള്ളവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അവനവന്റെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന കഠിന പ്രയത്നം ചെയ്യുന്നതിനെയാണ് പാ എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രയത്നം. അങ്ങനെ പ്രയത്നങ്ങൾ ചെയ്തു വരുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആ പ്രയത്നങ്ങൾ കഠിനമാകുന്നത് വഴി നമ്മുടെ വായിൽ നിന്ന് പത വരുന്നു എന്നാണ് പറയുന്നത്. ഭേന. രണ്ടാമത്തേത് ഭായാണ്. അതിനെ ഭേന എന്ന് പറയുന്നു. പ്രഭുപാദ അതിനെ ഭേന എന്ന് ഉദ്ദേശിക്കുന്നു. ഭേന എന്ന് പറഞ്ഞാൽ വായിൽ പത വരിക. അതായത് നമ്മൾ ഈ കഴുതകളും കുതിരകളും എല്ലാം വളരെയധികം, കാളകളെല്ലാം വളരെയധികം ഭാരം വലിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ വായിൽ നിന്ന് നുരയും പതയും എല്ലാം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം കഠിനമായിട്ട് അധ്വാനിക്കുകയാണ് അവനവന്റെ ശരീരം കൊണ്ട്. അതുപോലെ തന്നെ രജോ ഗുണ സംബന്ധിയായിട്ടുള്ള വ്യക്തി നമ്മുടെ അവനവന്റെയും കുടുംബത്തിന്റെയും ഒരു ഇന്ദ്രിയ സുഖഭോഗത്തിന് ഭൗതികമായിട്ട് നേട്ടങ്ങൾ വരുത്താനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നു. അതുവഴി എങ്ങനെ എത്രമാത്രം കഠിനം എന്ന് പറഞ്ഞാൽ വായിൽ നിന്ന് നുരയും പതയും വരുന്നത് പോലെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു. അങ്ങനെ അപ്പോൾ ആദ്യത്തേത് പ്രയത്നം, കഠിന പ്രയത്നം. രണ്ടാമത്തേത് വായിൽ പത വരുന്നത് പോലെ ഭേന എന്ന് പറയുന്നു. മൂന്നാമത്തേത് ഭയം, ഭ. ഇത്രമാത്രം കഠിനാധ്വാനം ചെയ്താലും ഒരു ഭയം എപ്പോഴും അങ്ങനെയുള്ള മനുഷ്യരെ പിന്തുടരുന്നു. എന്തിനായിക്കൊണ്ടുള്ള ഭയം? നാളെ എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ശാശ്വതമല്ല ഈ ജീവിതം എന്നറിയാം. അപ്പോൾ അങ്ങനെ ഈ ജന്മമൃത്യു ജരാവ്യാധിയോടുള്ള ആ ഭയം എപ്പോഴും അങ്ങനെയുള്ള വ്യക്തിയെ പിന്തുടരുന്നു. അതാണ് മൂന്നാമത്തേത് ഭയം. നാലാമത്തെ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിഭ്രമം എന്ന് പറയുന്നു. അതായത് ബാഫിൾഡ്, കൺഫ്യൂഷൻ ആണ് എപ്പോഴും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് അറിയാത്ത ഒരവസ്ഥയിൽ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ജീവിതമാണ്. കാരണം എന്ത് ചെയ്താൽ, കാരണം എന്തെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്കറിയാം, നമ്മൾ എന്തെല്ലാം കഠിന പ്രയത്നങ്ങൾ ചെയ്താലും നമ്മുടെ കർമ്മഫലമാണ് നമ്മളെ പിന്തുടരുന്നത്. അത് നീക്കണമെങ്കിൽ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കണം. പക്ഷെ അതിനെക്കുറിച്ച് ഇവർക്കൊന്നും തന്നെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർ എന്ത് സംഭവിക്കുന്നു? ഒന്നിനു പുറകെ ഒന്നായി എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടും നമുക്ക് ഈ ജീവിതത്തിൽ ശാശ്വതമായിട്ടൊരു ശാന്തിയോ സമാധാനമോ ലഭിക്കുന്നില്ല. അതിന്റെ ഒരു ഭയവും കൺഫ്യൂഷനും പരിഭ്രമവും എല്ലാം തന്നെ അവരെ പിന്തുടരുന്നു. അവസാനം അങ്ങനെ ഒരു അസ്ഥിരമായിട്ടുള്ള ജീവിതത്തിലൂടെ മുന്നേറി അവസാനം അവർക്ക് മൃത്യു എന്തായാലും നമുക്ക് ഉള്ളതാണ് ഓരോരുത്തർക്കും. പക്ഷെ ഭക്തന്മാർ മൃത്യുവിനെ ഭയക്കുന്നില്ല. പക്ഷെ ഈ സാധാരണ ജനങ്ങൾ, ഇങ്ങനെ ലൗകികവാദികൾ, അവർക്ക് മൃത്യു എന്ന് പറയുമ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർക്ക് പോകേണ്ടതായിട്ട് വരുന്നു. ഇതെല്ലാം എന്റേത്, ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയത് എന്നുള്ള ആ ഒരു ആസക്തിയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ മൃത്യു എന്നുള്ളത് അവർക്കൊരു ഭയവുമാണ്. ആ മൃത്യോടുകൂടി അവരുടെ ആ കഠിന പ്രയത്നങ്ങളും അതെല്ലാം ഒന്നിലൊന്നിലും എവിടേക്കും ചെന്നെത്താതെ അവസാനിപ്പിക്കേണ്ടി വരുന്നു. അതാണ് പ്രവൃത്തി മാർഗം എന്നുള്ളത്. ഒരു മനുഷ്യജന്മം ലഭിച്ചിട്ടും നമ്മൾ അതിനെ വേണ്ട വിധം ഉപയോഗിച്ചില്ലെങ്കിൽ, പരമപദപ്രാപ്തി എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിച്ചില്ലെങ്കിൽ മനുഷ്യജന്മം വെറുതെ പാഴ്വാക്കാണ്. ശ്രമയേവഹി കേവലം എന്ന് പറഞ്ഞതുപോലെ ശ്രമയേവഹി, വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമായിട്ട് മാറുന്നു. പക്ഷേ നിവൃത്തി മാർഗം അല്ലെങ്കിൽ അപവർഗം എന്നുള്ളത് ഇവിടെ പറയുന്നത് പരമമുക്തി, ആ പരമപദപ്രാപ്തിയാണ്. എല്ലാത്തിൽ നിന്നും മോചനം, ക്ലേശങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് തന്നെയുള്ള മോചനമായിട്ടുള്ള ആ ഒരു മാർഗം, കൃഷ്ണാവബോധത്തിലുള്ള മാർഗത്തെയാണ് അപവർഗം എന്ന് പറയുന്നത്. അത് നമ്മളെ
രോഗമുക്തനാക്കുന്നത് എങ്ങനെ എന്ന് നമ്മൾ മനസ്സിലാക്കി ഭക്തന്മാർ ആ വഴിയെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ അടുത്ത ശ്ലോകത്തിലൂടെ സുഖദേവ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് ഇവിടെ നിന്ന് എപ്രകാരമാണ് ഭൗതിക നേട്ടങ്ങൾ. അപ്പോൾ ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അത് നമ്മൾ എങ്ങനെ വിനിയോഗിക്കണം എന്ന് അടുത്ത ശ്ലോകത്തിൽ സൂത ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാമസ്യ നേന്ദ്രിയ പ്രീതിർ ലാഭോ ജീവേതയാവത ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യശ്ചേഹ കർമ്മഭിഃ. കാമസ്യ നേന്ദ്രിയ പ്രീതിർ ലാഭോ ജീവേതയാവത ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യശ്ചേഹ കർമ്മഭിഃ. ജീവിത അഭിലാഷങ്ങളെ ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് തിരിച്ചുവിടരുത്. ശാരീരിക സൗഖ്യത്തിന് ഉപരിയായി മറ്റൊന്നും തന്നെ ആഗ്രഹിക്കരുത്. കാരണം മനുഷ്യജന്മം നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി മാത്രം ഉള്ളതാണ്. നമ്മുടെ പ്രവർത്തന ലക്ഷ്യം മറ്റൊന്നും തന്നെ ആകരുത്. അപ്പോൾ ഭൗതിക നേട്ടങ്ങളെല്ലാം വന്നു കഴിഞ്ഞാലും അതിൽ നമ്മൾ ആസക്തരാകുകയോ അതുവഴി ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ജീവിത അഭിലാഷങ്ങൾ പലതരത്തിലുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എത്രമാത്രം നിയന്ത്രിച്ചാലും ഭൗതികതയിലേക്ക് അവ നമ്മളെ ആകർഷിക്കുന്നു. പക്ഷേ നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി നിഷ്ഠയോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് പരിശീലിക്കണം. പക്ഷേ നമ്മൾ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. ശാരീരിക സൗഖ്യം നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊന്നും തന്നെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുകയും ശരിയായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും ശരിയാം വണ്ണം ഉറങ്ങുകയും എല്ലാം ചെയ്യണം. എങ്ങനെയാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് യുക്തമായിട്ടുള്ള ആഹാരം, യുക്തമായിട്ടുള്ള വിഹാരം, യുക്തമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇങ്ങനെയുള്ള ഒരു നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കുക വഴി മാത്രമേ നമുക്ക് ഈ യോഗം, കൃഷ്ണാവബോധത്തിൽ ഭക്തി യോഗമാകട്ടെ ഏത് യോഗമാകട്ടെ നമുക്ക് പരിശീലനം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതായത് ശാരീരികമായിട്ട് നമുക്ക് ഒരു ഫിറ്റ് ആയിട്ട് നമ്മൾ ഇരിക്കണം. അതിനു വേണ്ടിയിട്ട് ആഹാരവും നിദ്രയും പ്രവൃത്തിയും എല്ലാം ഒരു നിയന്ത്രിതമായിട്ട് നമ്മൾ അനുഷ്ഠിക്കണം എന്നല്ലാതെ നമ്മൾ ഒരിക്കലും മനുഷ്യജന്മം നിരപേക്ഷ തത്വത്തിന്റെ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, സുഖഭോഗങ്ങൾക്ക് വേണ്ടിയല്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിക്കുക? ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് വായിക്കൂ. വായിക്കട്ടെ മാതാജി. വായിക്കൂ. പൂർണ്ണമായും സംഭ്രമിതമായ ഭൗതിക സംസ്കാരം ഇന്ദ്രിയതൃപ്തിക്കായുള്ള ആഗ്രഹ പൂർത്തീകരണം എന്ന തെറ്റായ ദിശയിലേക്ക് കാണുന്നില്ല മാതാജി. സൈഡില് തെറ്റായ ദിശയിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതേ ഇന്ദ്രിയ ആസ്വാദന വാസന തന്നെയാണ്. സൈഡില് കാണുന്നില്ല മാതാജി. അല്ല, സൈഡല്ല, ഞാൻ നടുവിലേക്ക് എടുത്തിട്ടുണ്ടല്ലോ. വാസന തന്നെയാണ്. രാഷ്ട്രീയത്തിലും സാമൂഹ്യ സേവനത്തിലും പരക്ഷേമ തൽപരതയിലും പരോപകാര തൽപരതയിലും എന്തിന് മതത്തിലും പരിത്രാണ മാർഗ
മാർഗത്തിലും പരിത്രാണ മാർഗത്തിലും പോലും പരിത്രാണ മാർഗത്തിൽ പോലും മുന്നോട്ട് നിൽക്കുന്നത് സ്വാർത്ഥ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായി രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ അടിപിടി കൂടുന്നു. ഇന്ദ്രിയ തൃപ്തി വാഗ്ദാനം ചെയ്യുന്ന അത്തരം നേതാക്കളെ ജനങ്ങൾ ഗാഢമായി സ്നേഹിക്കുന്നു. സോ ഇന്ദ്രിയ ഇച്ഛാനിവർത്തിയിൽ അസംതൃപ്തരാകുന്ന വോട്ടർമാർ തൽക്ഷണം തന്നെ നേതാക്കളെ സ്ഥാനഭ്രഷ്ടരാക്കുന്നു. നിശ്ചയമായും നേതാക്കൾ വോട്ടർമാരുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തമാക്കാതെ സദാ അവരെ നിരാശരാക്കുന്നു. സമസ്ത മേഖലകളിലും ഇതേ അവസ്ഥയാണ് സംജാതമാകുന്നത്. ജീവിത പ്രശ്നങ്ങളെ ആരും ഗൗരവമാക്കുന്നില്ല. പരിത്രാണ മാർഗത്തിലുള്ളവർ പോലും നിരപേക്ഷ സത്യവുമായി ഐക്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സംതൃപ്തിക്കായി ആത്മഹത്യ നടത്താൻ അഭിലേഷിക്കുന്നു. എന്നാൽ ഇന്ദ്രിയാസ്വാദനത്തെ ഉദ്ദേശിച്ചുള്ളതല്ല. ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിക്കായി മാത്രം ഒരാൾ ജീവിക്കരുതെന്ന് ശ്രീമദ് ഭാഗവതം അരുളി ചെയ്യുന്നു. സംരക്ഷണത്തിന് എത്രത്തോളം ഇന്ദ്രിയ തൃപ്തി ആണോ അത്രമാത്രം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക. അല്ലാതെ അമിത ഇന്ദ്രിയ ഇച്ഛാനിവൃത്തി അരുത്. ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിതമാകയാൽ ഒരു നിശ്ചിത തൃപ്തി അത്യന്താപേക്ഷിതമാണ്. ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കായി നിയമാനുശാസന മാർഗനിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ ഈ ഇന്ദ്രിയങ്ങൾ അനിയന്ത്രിത സുഖാസ്വാദനങ്ങളെ ഉദ്ദേശിച്ചുള്ളവയല്ല. ദൃഷ്ടാന്തമായി വിവാഹം അഥവാ സ്ത്രീ പുരുഷ ബന്ധം സന്താനങ്ങൾക്ക് വംശപരമ്പര അത്യാവശ്യമാണ്. എന്നാൽ ഇന്ദ്രിയാസ്വാദനത്തെ ഉദ്ദേശിച്ചുള്ളതല്ല. സ്വമേധയാ ഉള്ള സംയമന അഭാവത്താൽ കുടുംബാസൂത്രണ പ്രചാരണം ആവശ്യമായി വരുന്നു. എന്നാൽ നിരപേക്ഷ സത്യാന്വേഷണം ആരംഭിച്ച ഉടൻ തന്നെ കുടുംബാസൂത്രണം താനെ നിർവഹിക്കപ്പെടുന്നുവെന്ന് മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. സത്യാന്വേഷണത്തിൽ സദാ പൂർണ്ണനിരതനാകയാൽ നിരപേക്ഷ സത്യാന്വേഷകനായ ഗൗരവ വിദ്യാർത്ഥി
ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള അനാവശ്യ ഏർപ്പാടുകളിൽ ഒരിക്കലും വ്യാമോഹിതനാകുന്നില്ല. ആകയാൽ എല്ലാ ജീവിത മേഖലകളുടെയും അന്തിമ ലക്ഷ്യം നിരപേക്ഷ സത്യാന്വേഷണമാകുന്നു. വിവിധങ്ങളായ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തികളിൽ അവർ നാമമാത്രമായി മാത്രം ഏർപ്പെടുകയാൽ അത്തരം പ്രവൃത്തികൾ അവനെ സന്തോഷവാനാക്കുന്നു. വരും അധ്യായങ്ങളിൽ ആ നിരപേക്ഷ സത്യം എന്തെന്ന് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കായിക്കൊണ്ട് ഒരിക്കലും പ്രവർത്തിക്കരുത്. പകരം എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട്. അതായത് മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത് ഇന്ദ്രിയ സുഖഭോഗത്തിനായിട്ടല്ല. പിന്നെയോ നമ്മൾ ഇത്രയും കാലം 84 ലക്ഷം ജീവരാശികളുടെ ശരീരങ്ങളിലൂടെ നമ്മൾ പരിണാമം സിദ്ധിച്ച് അവസാനം മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ ഈ ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി നമ്മൾ ആലോചിക്കണം. അതിന് ഹരേ കൃഷ്ണ, ദയവായി ഓഡിയോ ഓഫ് ചെയ്യുക. ഇന്ദ്രിയങ്ങളുടെ അല്ലെങ്കിൽ ഈ ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്കായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അല്ലാതെ കാരണം ഇന്ദ്രിയ തൃപ്തി എന്നുള്ളത് ഒരിക്കലും അതിന് ഒരു അവസാനം ഉണ്ടാകുന്നില്ല. നമ്മൾ അതിന് ഉദാഹരണമായിട്ട് ആഹാരമാകട്ടെ, ഉറക്കമാകട്ടെ, നമ്മൾ എത്രമാത്രം അതിന്റെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹത്തിന് വഴങ്ങി കൊടുക്കുന്നുവോ അത് കൂടുതലായിട്ട് നമ്മളെ ആകർഷിക്കുന്നു, ആസക്തിയിലേക്ക് നയിക്കുന്നു എന്നല്ലാതെ അതിന് ഒരിക്കലും മതി എന്ന് നമുക്ക് തോന്നുകയില്ല. അതായത് നമ്മൾ അനിയന്ത്രിതമായിട്ട് ഭഗവാന്റെ പ്രസാദമല്ലാതെ നമ്മുടെ നാവിന്റെ രുചിക്കായിക്കൊണ്ട് അനിയന്ത്രിതമായിട്ട് ആഹാരങ്ങൾ സ്വയം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നോ കഴിക്കുന്നവരെ നമ്മൾ കാണാം. അവർക്ക് എത്രയായാലും മതിയാകുന്നില്ല. പിന്നെയും ആ ഹോട്ടൽ ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നല്ലാതെ ഒരിക്കലും നമുക്കൊരു സംതൃപ്തി വരുന്നില്ല. പക്ഷേ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ തുടങ്ങുന്നതോടുകൂടി ഭഗവാൻ അർപ്പിച്ച പ്രസാദം മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ എന്നൊരു നിശ്ചയം എടുക്കുന്നത് വഴി നമുക്ക് സ്വാഭാവികേന അതിൽ നമുക്ക് ശ്രദ്ധാഭക്തിയോടുകൂടി നമ്മൾ ആഹാരം പാചകം ചെയ്യുന്നു. ഭഗവാൻ അർപ്പിച്ചത് സേവിക്കുന്നത് വഴി നമ്മുടെ നാവും തൃപ്തിയാകുന്നു, നമ്മുടെ വയറും തൃപ്തിയാകുന്നു. നമുക്കൊരിക്കലും പിന്നെ ആ ഇന്ദ്രിയങ്ങൾക്ക് ഒരു അനിയന്ത്രിതമായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നോ അതിനോട് ആസക്തിയോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിച്ച് നമ്മൾ അവയെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പഠിക്കണം എന്നാണ് പറയുന്നത്. സ്വാഭാവികേന തന്നെ നമ്മിൽ ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തിലൂടെ സ്വാഭാവികേന തന്നെ നമ്മിൽ ഒരു നിയന്ത്രണം ഉണ്ടാകുന്നു. അതിനായിട്ട് നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം. ഉടനെ തന്നെ ഒരു വൈരാഗ്യം, എല്ലാത്തിനോടും ഭൗതികതയോടുള്ള ആസക്തി നമ്മിൽ നിന്ന് കുറഞ്ഞു വരികയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ മനുഷ്യ ശരീരം കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭക്തന്മാർക്ക് സ്വയം ഒരു നിയന്ത്രണത്തിലേക്ക് നമ്മളെ ആ ഭക്തി എന്നുള്ള ഒരു പ്രക്രിയ നമ്മളെ നിയന്ത്രണത്തിലേക്ക് നയിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇനി ആ നിരപേക്ഷ സത്യം അല്ലെങ്കിൽ ആ ഭഗവാനെ നമ്മൾ എങ്ങനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നത്. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. ആ നിരപേക്ഷ സത്യം ഗ്രഹിച്ച ജ്ഞാനിയായ അതീന്ദ്രിയവാദികൾ ഈ അദ്വൈത തത്വത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സംബോധന ചെയ്യുന്നു. അപ്പോൾ ആ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ആ സത്യത്തെ ആബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. പ്രഭുപാദ നിരപേക്ഷ തത്വം എന്നുള്ളതിനെ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് ആബ്സല്യൂട്ട് ട്രൂത്ത്. അതിൽ കവിഞ്ഞ് വേറൊന്നും തന്നെയില്ല. സനാതനമായിട്ടുള്ള സത്യം, എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എല്ലാം ആ ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹത്തെ പരമസത്യം അല്ലെങ്കിൽ
നിരപേക്ഷ തത്വം എന്നെല്ലാം പറയും. പക്ഷേ ആ ഭഗവാനെ നമുക്ക് 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. എങ്ങനെ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 വിധത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സാക്ഷാത്കരിക്കുന്നത്? പല വിധത്തിലാണ് ഈ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ ഭഗവാനെ അന്വേഷിച്ച് പോകുന്നവർ പ്രവർത്തിക്കുന്നത്. പല വിധത്തിൽ പല പ്രക്രിയകളുണ്ട് അതിന്. അതായത് ഒന്നില്ലെങ്കിൽ സാഖ്യയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിലൂടെ ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. അല്ലെങ്കിൽ കർമ്മയോഗത്തിലൂടെ നിരപേക്ഷ തത്വത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഭക്തിയോഗത്തിലൂടെ, അഷ്ടാംഗ യോഗത്തിലൂടെ, ഷഡ്ചക്രയോഗം, പല വിധത്തിലുള്ള യോഗങ്ങളുണ്ട്. ആ പല വിധത്തിലുള്ള പ്രക്രിയകളിലൂടെ നമ്മൾ പല വിധത്തിലാണ്, ഈ 3 വിധത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിലാണ് ആ നിരപേക്ഷ സത്യത്തെ നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സാക്ഷാത്കരിക്കുന്നത് എന്ന് പറയുന്നു. അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ നിർഗുണ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, നിർഗുണ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നവർ, അവർ ഭഗവാന്റെ ബ്രഹ്മൻ എന്നുള്ള സ്വരൂപത്തെ സാക്ഷാത്കരിക്കുന്നു. അങ്ങനെയെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഭൗതികതയിലോ അല്ലെങ്കിൽ ഈ ദ്വൈത സിദ്ധാന്തത്തിലോ അവർക്ക് താല്പര്യമില്ല. അവർ വിചാരിക്കുന്നത് ഭഗവാനും ഭഗവത് അംശമാണ് നമ്മൾ ജീവാത്മാക്കൾ എന്ന് മനസ്സിലാക്കുന്നു. അതുകൂടാതെ അവർ വിചാരിക്കുന്നത് ഭഗവാനും നമ്മളും നമുക്ക് ഭഗവാനിൽ ലയിക്കുവാൻ സാധിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. കാരണം ഭഗവാനും നമ്മളും ഗുണത്തിൽ ഒന്നാണ്. പക്ഷേ ഭക്തന്മാർ പറയുന്നു നമ്മൾ ഗുണത്തിൽ ഒന്നാണെങ്കിലും ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. ഭഗവാനിൽ അനന്തമായിട്ട് ഭഗവാന്റെ ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്, അതുകൊണ്ട് നമ്മൾ വ്യക്തികളാണ് എന്ന് ഭക്തന്മാർ പറയുന്നു. പക്ഷെ അവ്യക്തിഗതവാദികൾ എന്താണ് പറയുന്നത്? ഭഗവാനും നമ്മളും ഗുണത്തിൽ ഒന്നാണ്. ഈ ശരീരം ആ നിരപേക്ഷ സത്യത്തെ അന്വേഷിച്ച് ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് മരണശേഷം ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി നമുക്ക് ആ ഭഗവാനിൽ ലയിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി ആ ലയനത്തിന് വേണ്ടി ഭഗവാനിൽ ലയിക്കുവാനായിട്ട്, ഭഗവാനുമായിട്ട് ഒന്നുചേരുവാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഹരേ കൃഷ്ണ. ആരുടെയോ ഓഡിയോ ഓൺ ഉണ്ട്, ദയവായി ഓഫ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഭഗവാനുമായിട്ട് ലയിക്കുവാനായിട്ട് അവർ പരിശ്രമിക്കുന്നു. അതിനാണ് ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ ബ്രഹ്മപദ പ്രാപ്തി എന്നെല്ലാം പറയുന്നത്. അങ്ങനെയാണ്. താൻ ബ്രഹ്മനാണ് എന്നവർ മനസ്സിലാക്കുന്നു, ആധ്യാത്മികനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനിൽ അല്ലെങ്കിൽ ആ നിരപേക്ഷ സത്യത്തിൽ ലയിക്കുവാനായിട്ട് അവർ പരിശ്രമിക്കുന്നു. ആ ലയനത്തിന് ബ്രഹ്മജ്യോതിയിൽ അവർ പോയി ലയിക്കുന്നു. പക്ഷെ അവർ ഒരിക്കലും പരമാത്മാവിനെയോ ഭഗവാനെയോ അവർ സാക്ഷാത്കരിക്കുന്നില്ല, അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അവർ ആ ഒരു ഉന്നതിയിലേക്ക് അവർക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവർ അവ്യക്തിഗതവാദികളാണ്, മായാവാദികളാണ്. അവർ ഭഗവാന്റെ രൂപത്തെയല്ല, ആ ഭഗവാന്റെ അസത്യത്തെ, ആ ഒരു പരമസത്യത്തെ മാത്രമാണ് അവർ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് അവർ ആ ബ്രഹ്മനിർവാണം പോകുന്നു. അങ്ങനെ അതാണ് ആദ്യത്തെ പടി. ആധ്യാത്മികതയിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ ബ്രഹ്മനിർവാണം എന്നുള്ളത്. അതിനുമുപരിയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിച്ച് അദ്ദേഹത്തെ സാക്ഷാത്കരിക്കുന്നത്. ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നുണ്ട് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ സാക്ഷാത്കരിക്കുന്നതാണ് അഷ്ടാംഗയോഗം. അതായത് ധ്യാനത്തിലൂടെ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം ബ്രഹ്മനിർവാണത്തിൽ ചെയ്യുന്നത് പോലെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരണം. പിന്നീട് ആ ആത്മാവ് തന്റെ സമീപം വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ആ വ്യക്തി സമാധിയിലേക്ക് ഉയരുന്ന അവസ്ഥയിൽ പരമാത്മാവിനെ അദ്ദേഹത്തിന് നിരന്തരമായിട്ട് തന്നെ വസിക്കുന്ന പരമാത്മാവിനെ അദ്ദേഹത്തിന് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. അത് രണ്ടാമത്തെ പടി മാത്രമേ ആകുന്നുള്ളൂ. ഏറ്റവും ഉന്നതമായിട്ടുള്ള സാക്ഷാത്കാരം എന്നുള്ളത് ഭഗവാൻ വിഷ്ണുവിനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുക. അതെങ്ങനെയാണ്? ഭക്തിയുത സേവനത്തിലൂടെ, കൃഷ്ണാവബോധത്തിലൂടെ, നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. അതുവഴി എന്ത് സംഭവിക്കുന്നു? നമ്മൾ മരണശേഷം തീർച്ചയായിട്ടും ആ ഭഗവാന്റെ പരമപദം പോകുവാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ 3 വിധത്തിൽ നമുക്ക് ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ആരാണ് വായിക്കുന്നത്? വായിക്കട്ടെ.
ഹരേ കൃഷ്ണ. വായിക്കൂ, പക്ഷെ കുറച്ച് സ്പീഡിൽ വായിക്കൂ. നിരപേക്ഷ സത്യം കാര്യവും കാരണവുമാകുന്നു. അവ തമ്മിൽ ഗുണപരമായി യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിവയെല്ലാം ഗുണപരമായി ഏകവും അഭിന്നവുമാകുന്നു. ഉപനിഷത്ത് വിദ്യാർത്ഥികൾ അമൂർത്തക ബ്രഹ്മമായും യോഗികൾ ഒരു പ്രത്യേക സ്ഥലവിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പരമാത്മാവായും ഭക്തന്മാർ ഭഗവാനായും സാക്ഷാത്കരിക്കുന്നതും ഒരേ തത്വത്തെയാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഭഗവാൻ അഥവാ പരമദിവ്യോത്തമ പുരുഷൻ നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്കാകുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ഭാഗിക ചിത്രീകരണമായ അമൂർത്തക ബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷന്റെ ഉജ്ജ്വല തേജസ്സാകുന്നു. സൂര്യദേവന് സൂര്യരശ്മികൾ എന്ന പോലെയാണ് ഭഗവാന് ബ്രഹ്മം. മേൽ പ്രസ്താവിച്ച കാര്യങ്ങളെ അല്പജ്ഞാനികളായ വിദ്യാർത്ഥികൾ ചിലപ്പോൾ യഥാക്രമമായി തത്വ സാക്ഷാത്കാരത്തിന് അനുകൂലമായി ബാധിക്കുന്നു. എന്നാൽ നിരപേക്ഷ സത്യ അഭിജ്ഞനായ ദാർശനികൻ മുകളിൽ പ്രസ്താവിച്ച ത്രിവിധ ലക്ഷണങ്ങളുടെ വിഭിന്ന വീക്ഷണ കോണുകളിലൂടെയുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളാകുന്നുവെന്ന് ശരിക്കും മനസ്സിലാക്കുന്നു. ഭാഗവതത്തിലെ പ്രഥമ അധ്യായത്തിലെ പ്രഥമ ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ പരമസത്യം സ്വയം പര്യാപ്തവും അഭിജ്ഞാന സമ്പൂർണവും മായയിൽ നിന്നും വിമുക്തവും ആകുന്നു. ആപേക്ഷിക ലോകത്തിൽ ജ്ഞാതാവ് വിശ്രുതത്തിൽ നിന്നും വിഭിന്നമാണ്. എന്നാൽ നിരപേക്ഷ സത്യത്തിൽ ജ്ഞാതാവും വിദിതവും ഏകവും അഭിന്നവുമാകുന്നു. ആപേക്ഷിക ലോകത്തിൽ ജ്ഞാതാവ് ജീവസത്ത അഥവാ പരമശക്തിയും ശ്രേഷ്ഠ, അതേസമയം വിദിതം വിശ്രുതം നിശ്ചേഷ്ട ദ്രവ്യം നിഷ്ക്രിയ പദാർത്ഥം അഥവാ അപ്രധാന ശക്തിയുമാകുന്നു. ആകയാൽ അപ്രധാന ശക്തിയും ശ്രേഷ്ഠ ശക്തിയും ദ്വൈതങ്ങളാകുന്നു. അതേസമയം ആത്മീയ ലോകത്തിൽ ജ്ഞാതാവും വിദിതവും ഒരേ ശ്രേഷ്ഠ ശക്തികളാകുന്നു. ശക്തിയുള്ളതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ശക്തികളുടെ ഗുണങ്ങളിൽ അന്തരമുണ്ട്. ആത്മീയ ലോകവും ജീവാത്മാക്കളും ഒരേ ശ്രേഷ്ഠ ശക്തികളാകുന്നു. എന്നാൽ ഭൗതിക ലോകം അപ്രധാന ശക്തിയാകുന്നു. അപ്രധാന ശക്തിയുമായി സമ്പർക്കത്തിലാകുന്ന ജീവാത്മാവ് വ്യാമോഹിതനായി താൻ അപ്രധാന ശക്തിയുടെ ഭാഗമാണെന്ന് വിചാരിക്കുന്നു. ആകയാൽ ഭൗതിക ലോകം സാപേക്ഷിക ബോധമുള്ളവയാകുന്നു. ആത്മീയ ലോകത്തിൽ ജ്ഞാതാവും വിദിതവും തമ്മിൽ യുക്തിയുക്തമായ അന്തരമില്ല. ആകയാൽ അവിടെയുള്ളതെല്ലാം പരിപൂർണമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ നമ്മൾ ഭഗവത്ഗീതയിലും പ്രഭുപാദ ഈ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതായത് സൂര്യദേവന്റെ പ്രകാശത്തെ ബ്രഹ്മജ്യോതിയായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. സൂര്യന്റെ ഉപരിതലത്തെ പരമാത്മാവായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. സൂര്യഗോളത്തെ അല്ലെങ്കിൽ സൂര്യദേവന്റെ വാസസ്ഥാനത്തിൽ നമ്മൾ പ്രവേശിക്കുന്നതിനെ ഭഗവാനായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മജ്യോതി അല്ലെങ്കിൽ ബ്രഹ്മനിർവാണം പോകുക എന്നുള്ളത് ഭഗവാന്റെ ആ തേജസ്സിൽ നമ്മൾ പോയി ലയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഒരു ആദ്യത്തെ പടി മാത്രമേ ആകുന്നുള്ളൂ എന്ന് പറയുന്നു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പരമാത്മാവിനെ നമ്മൾ സാക്ഷാത്കരിക്കുന്നു. മൂന്നാമതായിട്ട് ഭഗവാൻ. അപ്പോൾ ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആപേക്ഷിക ലോകത്തിൽ, അതായത് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആപേക്ഷിക ലോകം എന്ന് പറയുന്നത്, നമ്മൾ ആപേക്ഷികം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിതം സാധ്യമാകുന്നുള്ളൂ. അതായത് ആത്മീയ ലോകത്തിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ആവശ്യമില്ല. ജീവാത്മാവും അദ്ദേഹത്തിന്റെ ശരീരവും എല്ലാം ഒന്ന് തന്നെയാണ്, ആത്മീയം തന്നെയാണ്. എങ്ങനെയാണോ ഭഗവാന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ലാത്തത്, എല്ലാം ആത്മീയമായിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മൾ ജീവാത്മാക്കളും ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ശരീരവും നമുക്ക് പ്രത്യേകമായിട്ടൊരു ശരീരത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ജീവാത്മാക്കളായിട്ടും അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് അവിടെ ഉണ്ടാകുന്നു. ആ ശരീരം ഉപയോഗിച്ച ശരീരത്തിന്റെ ചിന്തകൾ വേറെ, ആത്മാവ് വേറെ, അങ്ങനെയില്ല. പക്ഷെ ഭൗതിക പ്രപഞ്ചത്തിൽ ആപേക്ഷിക ലോകം എന്ന ഭൗതിക പ്രപഞ്ചത്തെ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, നമ്മൾ ജീവാത്മാക്കൾ വേറെ, ശരീരം വേറെ. നമ്മൾ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത് ശരീരബോധത്തിൽ. അതാണ് ഭൗതികമായിട്ടുള്ള ഒരു ചിന്ത, അവബോധം എന്ന് പറയുന്നത്. പക്ഷേ ആധ്യാത്മിക ലോകത്തിൽ അവബോധം പരിശുദ്ധമാണ്. അതുകൊണ്ട് അവിടെ ശരീരത്തിനും ആത്മാവിനും വ്യത്യാസമില്ല. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജ്ഞാതാവ് എന്നാൽ ആരാണ്? നമ്മൾ ജീവാത്മാക്കൾ, അറിയുന്നവൻ. മറ്റെല്ലാത്തിനെയും അറിയുന്നത് ജീവാത്മാവ് മാത്രമാണ്. കാരണം
ശരീരം ഒരു ജഡവസ്തുവാണ്. ആ ജഡവസ്തുവായിട്ടുള്ള ശരീരത്തിന് ഒന്നിനെ കുറിച്ചും ചിന്തിക്കാനോ അറിയാനോ ഒന്നും സാധ്യമാകുന്നില്ല, സ്വയം സാധ്യമാകുന്നില്ല. എന്നാൽ എല്ലാ വേദനകളും ഇതെല്ലാം അറിയുന്നത് ജീവാത്മാവാണ്. സന്തോഷവും സുഖവും എല്ലാം മനസ്സിലാക്കുന്നത് ശരീരബോധത്തിലാണെങ്കിലും ആത്മീയ ബോധത്തിലാണെങ്കിലും മനസ്സിലാക്കുന്നത് ജീവാത്മാവാണ്. അതുകൊണ്ട് ജ്ഞാതാവ് എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠമായിട്ടുള്ള ജീവസത്ത വിശ്രുതത്തിൽ നിന്നും, വിശ്രുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിഷ്ക്രിയ പദാർത്ഥം, നമ്മുടെ ഈ ശരീരം, ഈ ശരീരത്തിൽ നിന്നും വിഭിന്നമാണ്. എന്നാൽ നിരപേക്ഷ സത്യത്തിൽ, അതായത് ആത്മീയമായിട്ടുള്ള അവസ്ഥയിൽ ജ്ഞാതാവും വിദിതവും, അതായത് ഈ ജീവാത്മാവും ശരീരവും ഏകവും അഭിന്നവുമാകുന്നു. ആ ജീവാത്മാവിന് പ്രത്യേക ഒരു ശരീരം അവിടെ എടുക്കേണ്ട ആവശ്യമില്ല. സ്വയം തന്നെ ഏത് രൂപത്തിലും ഏത് രൂപവും സ്വീകരിക്കാനായിട്ട് ആ ആത്മാവിന് സാധ്യമാകുന്നു. ആപേക്ഷിക ലോകത്തിൽ ജ്ഞാതാവ് ജീവസത്ത അഥവാ പരമശക്തിയാണ്, ശ്രേഷ്ഠനാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശക്തി ഈ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ, ബുദ്ധിയെയും അപേക്ഷിച്ചിട്ട് ശ്രേഷ്ഠൻ ആത്മാവാണ്. അതേസമയം ഈ വിശ്രുതം, അതായത് ഈ ശരീരം എന്നുള്ളത് അഥവാ അപ്രധാന ശക്തിയാകുന്നു. ശരീരത്തിനെ അപേക്ഷിച്ച്, ഇന്ദ്രിയങ്ങളെ അപേക്ഷിച്ച്, മനസ്സിനെ അപേക്ഷിച്ച്, ബുദ്ധിയെ അപേക്ഷിച്ച് ജീവാത്മാവാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശ്രേഷ്ഠൻ. ആകയാൽ അപ്രധാന ശക്തി എന്ന് പറയുമ്പോൾ ഈ ശരീരവും ശ്രേഷ്ഠ ശക്തി ജീവാത്മാവും ദ്വൈതങ്ങളാകുന്നു. രണ്ടും രണ്ടാണ്. അങ്ങനെ നമ്മൾ രണ്ടായിട്ട് ഇവിടെ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അതേസമയം ആത്മീയ ലോകത്തിൽ ജ്ഞാതാവും വിധിതാവും ഒരേ ശ്രേഷ്ഠ ശക്തികൾ തന്നെയാണ്. ആത്മാവിന് പ്രത്യേക ശരീരമില്ല അവിടെ. ആത്മാവ് സ്വയം ഇച്ഛയ്ക്കനുസരിച്ച് ആ ആത്മാവിന് പ്രത്യേക ശരീരം എടുക്കാനുള്ള സാമർഥ്യമുണ്ട്. അതിന് ആ ആത്മാവിന് സാധ്യമാകുന്നു. കാരണം സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണോ, ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ആ ജീവാത്മാവിന് ലഭിക്കുന്നു. ഒരു അണു അളവിലാണെങ്കിലും അത് മതി ജീവാത്മാവിന് തനിക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യാനായിട്ട്. ആ ആത്മീയമായിട്ടുള്ള ശക്തികൾ വളരെ ധാരാളമാണ്. അതുകൊണ്ട് ആത്മാവ് ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദ സത്യചിത്ത ആനന്ദ വിഗ്രഹമായിട്ട് സ്വന്തം സ്വരൂപത്തിൽ ആ ആത്മാവിന് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ശക്തിയും ശക്തിയുള്ളതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ശക്തികളുടെ ഗുണങ്ങളിൽ അന്തരമുണ്ട്. ശക്തിയും ശക്തിയുള്ളതും എന്ന് പറയുമ്പോൾ പരമശക്തി ഭഗവാനാണ്. പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് പരമശക്തി. അദ്ദേഹത്തിൽ നിന്നാണ് നമുക്കും ജീവാത്മാക്കൾക്കും ശക്തി ലഭിക്കുന്നത്. അതുമൂലം നമ്മൾ ശക്തിയുള്ളവരാകുന്നു. അപ്പോൾ ആ പരമശക്തിയും ശക്തി ലഭിച്ചിട്ടുള്ള നമ്മൾ ജീവാത്മാക്കളും തമ്മിൽ അന്തരമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതായത് ഭഗവാനിൽ അനന്തമായിട്ട് ഗുണങ്ങളുണ്ട്, നമ്മിൽ അത് ഒരു അണുപ്രഭാവത്തിലാണ്. എങ്ങനെയാണ് ഒരു ഗോൾഡ് മൈനും ഒരു ഗോൾഡ് ജ്വല്ലും, നമ്മളൊരു നെക്ലേസ് ഉണ്ടാക്കി സ്വർണം കൊണ്ട്, അത് സ്വർണമാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ ഒരു സ്വർണഖനി, ആ സ്വർണഖനിയിലുള്ള സ്വർണത്തിന്റെ അളവും ഒരു നെക്ലേസിലുള്ള സ്വർണത്തിന്റെ അളവും എത്രമാത്രം വ്യത്യാസമുണ്ട്. രണ്ടും സ്വർണമാണെങ്കിലും സ്വർണഖനിയിൽ അനന്തമായിട്ടുള്ള അളവിൽ സ്വർണമുണ്ട്. പക്ഷെ ഈ ഒരു സ്വർണ്ണ നെക്ലേസിൽ നമുക്ക് അളക്കാൻ സാധിക്കും, ഇത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സമുദ്രത്തിൽ എത്രമാത്രം സമുദ്രത്തിന്റെ വെള്ളവും അല്ലെങ്കിൽ അതിലെ ജലാംശം അല്ലെങ്കിൽ അതിലെ ഉപ്പിന്റെ അളവും, ഒരു തുള്ളി വെള്ളം നമ്മൾ അതിൽ നിന്ന് എടുത്താൽ എത്രമാത്രം അതിൽ ഉപ്പുണ്ടാകും. അതുപോലെ തന്നെ ഭഗവാൻ അനന്തനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ജീവാത്മാക്കൾക്കെല്ലാം ശക്തി ലഭിക്കുന്നത്. പക്ഷേ ആ ശക്തി ലഭിച്ചു കഴിഞ്ഞാൽ ഈ ജീവാത്മാവിന്റെ ശക്തിയുടെ അളവ് ഭഗവാന്റെ ശക്തിയോട് തുല്യമാക്കാൻ സാധ്യമല്ല. അതൊരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അംശം പോലെ മാത്രമേ ഉള്ളൂ. പക്ഷെ ജീവാത്മാവ് ഭഗവാന്റെ ഗുണത്തിനോട്, ഭഗവാനിലുള്ള എല്ലാ ഗുണങ്ങളും ആ ഒരു സമുദ്രത്തിലെ ആകെ തുകയുള്ള വെള്ളത്തിന്റെ എല്ലാ ഗുണങ്ങളും, ഉപ്പിന്റെ അളവെല്ലാം ആ ഒരു തുള്ളി വെള്ളത്തിലുമുണ്ട്. അതുപോലെ തന്നെ ഭഗവാനിലുള്ള എല്ലാ ഗുണങ്ങളും ജീവാത്മാവിനുമുണ്ട്. പക്ഷെ അളവ് വ്യത്യാസമുണ്ട് എന്ന് മാത്രം. അളവ് ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു അണു ഭാവത്തിലേ ഉള്ളൂ. ഭഗവാനിൽ അത് അനന്തമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഗുണങ്ങളിൽ അന്തരമുണ്ട്. ആത്മീയ ലോകവും ജീവാത്മാക്കളും ഒരേ ശ്രേഷ്ഠ ശക്തികളാകുന്നു.
എന്നാൽ ഭൗതിക ലോകം അപ്രധാന ശക്തിയാണ്. ആത്മീയ ലോകത്തിൽ ജീവാത്മാക്കളും ഭഗവാനും അവിടെ സച്ചിദാനന്ദ വിഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ ഭൗതിക ലോകം ഒരു അപ്രധാന ശക്തിയാണ്. ഭൗതിക ലോകം നമ്മൾ ജീവാത്മാക്കളെക്കാൾ അധമമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ്. എങ്കിലും അപ്രധാന ശക്തിയുമായി സമ്പർക്കത്തിലാകുന്ന ജീവാത്മാവ് വ്യാമോഹിതനാകുന്നു. അതുമൂലം താൻ അപ്രധാന ശക്തിയുടെ ഭാഗമാണ് എന്ന് വിചാരിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. നമ്മൾ ആത്മീയ ലോകത്തിൽ നിന്ന് ഇവിടെ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഭൗതിക ലോകം ഭഗവാന്റെ അധമശക്തിയാണെങ്കിലും നമ്മൾ ജീവാത്മാക്കൾ ആ അധമശക്തിയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ആ ജീവാത്മാക്കളാണെങ്കിൽ കൂടെ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും നമുക്ക് ഭൗതികമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുമ്പോഴേക്കും നമ്മൾ വ്യാമോഹിതരാകുകയായി. സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ശരീരമാണ് നമ്മൾ എന്നുള്ള ആ ഒരു നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ ഒരു വ്യാമോഹത്തിലേക്ക് നമ്മൾ വീണു പോകുന്നു. അതുകൊണ്ടാണ് ഭൗതിക ലോകം ആപേക്ഷിക ബോധമുള്ളതാകുന്നത് എന്ന്. ശരീരബോധത്തിൽ നമ്മൾ ഏത് ശരീരമാണോ നമുക്കുള്ളത് ആ ശരീരമാണ് നമ്മൾ എന്നുള്ള ചിന്തയിലാണ്. ആ ശരീരത്തിനുണ്ടാകുന്ന സുഖവും ദുഃഖവും എല്ലാം ആപേക്ഷികമായിട്ട്, അതാണ് ആപേക്ഷികം എന്ന് പറയുന്നത്. ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുന്നു. ഇവിടെ ശരീരത്തെ ആധാരം ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രവൃത്തികളെല്ലാം. കണ്ണിനെ ആധരിച്ച് മാത്രമേ നമുക്കിവിടെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ചെവിയെ ആധരിച്ച് മാത്രമേ നമുക്കിവിടെ കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എല്ലാത്തിനും മറ്റൊന്നിനെ നമ്മൾക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് നമ്മൾ താരതമ്യം ചെയ്ത് ഞാൻ ഇവിടെ ഒരു സ്ത്രീയുടെ ശരീരവും പുരുഷന്റെ ശരീരവും എല്ലാം ദ്വന്ദ്ങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. അതെല്ലാം നമ്മൾ ഈ ഭൗതിക ശരീരം സ്വീകരിച്ചത് കൊണ്ടാണ്. വ്യാമോഹത്തിൽ പെടുന്നു നമ്മൾ. സത്വരജസ്തമോ ഗുണത്തിന്റെ വ്യാമോഹത്തിൽ പെടുന്നു. യഥാർത്ഥത്തിൽ ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ ശക്തി എല്ലാം ജീവാത്മാവിനുണ്ട്. പക്ഷേ അത് മറന്നുപോയിരിക്കുന്നു, അജ്ഞാനത്തിലായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആത്മീയ ലോകത്തിൽ ജ്ഞാതാവും വിദിതവും തമ്മിൽ യുക്തിയുക്തമായ അന്തരമില്ല. ആകയാൽ അവിടെയുള്ളതെല്ലാം പരിപൂർണമാണ്. ആ ഭഗവാന്റെ ധാമത്തിലാണെങ്കിലോ നമ്മൾ അവിടേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോകുന്നതിന് മുൻപ് ഈ ഭൗതിക ലോകം വിടുന്നതോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ഭൗതിക ശരീരം നമ്മൾ ഉപേക്ഷിക്കുന്നതോടുകൂടി തന്നെ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തിനോട് സാദൃശ്യമുള്ള ശ്യാമസുന്ദരമായിട്ടുള്ള ഒരു രൂപം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ധ്രുവ മഹാരാജാവിന്റെ കഥ ഭാഗവതത്തിലെ 4-ാമത്തെ സ്കന്ധത്തിലുണ്ട്. അതിൽ അദ്ദേഹം ഈ ഭൗതിക ശരീരം വെടിഞ്ഞിട്ട് അദ്ദേഹം ഒരു 35,000-ഓളം വർഷം ഇവിടെ രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ ആത്മീയ പ്രവർത്തനങ്ങൾക്കായിട്ട് രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്നു. അവിടെ അദ്ദേഹം അനേക വർഷങ്ങൾ ഭഗവാനെ സാക്ഷാത്കരിച്ച് ഈ അഷ്ടാംഗ യോഗമെല്ലാം പരിശീലിച്ച് സമാധിയിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടുന്ന സമയമാകുമ്പോൾ ഭഗവാന്റെ വിഷ്ണുദൂതന്മാർ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലെ ഒരു തേരും കൊണ്ട് അവിടേക്ക് വരികയാണ്. ഉടനടി നമ്മുടെ ധ്രുവ മഹാരാജാവ് ആ തേരിലേക്ക് കടക്കാൻ പോകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഭൗതികമായിട്ടുള്ള ശരീരം അപ്രത്യക്ഷമാകുകയും അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിൻ്റെതിനോട് തുല്യമായിട്ടുള്ള ഒരു ശ്യാമസുന്ദരമായിട്ടുള്ള ഒരു ശരീരം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ആത്മീയമായിട്ടുള്ള ശരീരമാണ്. അപ്പോൾ നമ്മൾ ഭക്തരാകുമ്പോൾ, ശുദ്ധ ഭക്തരായി നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ഈ ജീവാത്മാവ് പരിശുദ്ധനാകണം. ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും നമ്മൾ വിച്ഛേദിക്കപ്പെടണം. ഒന്നിലും ഒരാഗ്രഹം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ആത്മീയമായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തിൽ നമ്മൾ ശരീരം വിടുകയാണെങ്കിൽ, ഭഗവത് സ്മരണയാൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ശരീരം വിടുകയാണെങ്കിൽ ആത്മീയമായിട്ടുള്ള ആത്മാവിനും ശരീരത്തിനും തമ്മിൽ ബന്ധമുള്ള വ്യത്യാസമില്ലാത്ത ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നു. ആത്മീയ ശരീരം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ അതുകൊണ്ട് അവിടെയുള്ളതെല്ലാം പരിപൂർണമാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. പരിപൂർണമാണ് എന്ന് പറഞ്ഞാൽ അവിടെ ആപേക്ഷികമായിട്ട് ഒന്നും തന്നെ വ്യത്യാസമില്ല. ദേഹം വ്യത്യാസമില്ല.
നമ്മുടെ ചിന്തകൾക്കും പ്രവർത്തികൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അതാണ് ആത്മീയ ലോകത്തിന്റെ പ്രഭാവമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നാളെ 12ാമത്തെ ശ്ലോകം വായിക്കാം. ഹരേ കൃഷ്ണ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ?